ഹലോ, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു ക്ലാസിക് കാറിൻ്റെ ഒരു ഷോറൂമിലേക്കാണ്. ഹാമിൽട്ടണിലെ മസ്റ്റ് വിസിറ്റ് പ്ലേസിൽ ഒന്നാണത്. 100ഓളം ക്ലാസിക് കാറുകളുടെ കളക്ഷൻ. വണ്ടി പ്രാന്തന്മാർക്ക് വന്ന് അതെ, എന്നെ പോലെ വട്ടുള്ളവർക്ക്. എനിക്ക് ഭയങ്കര വണ്ടി പ്രാന്താണ്. എന്നെ അല്ല, മെയിൻലി നമ്മൾ ആണുങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ വീക്ക്നെസ് ഉള്ളൊരു സംഭവമാണ് കാറ്. നമ്മൾ കുളിച്ചില്ലെങ്കിലും കാറിനെ കുളിപ്പിച്ച് അവനെ ക്ലീൻ ആക്കി കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് ഉള്ളവരാണ് നമ്മൾ ആണുങ്ങളെല്ലാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ വിൻറ്റേജ് പഴയ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വിൻറ്റേജ് കാറുകളുടെ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. 100ഓളം വിൻറ്റേജ് കാറുകളും ബൈക്കുകളുടെയും കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഹായ്, ഞങ്ങളങ്ങനെ ഇപ്പം ക്ലാസിക് മ്യൂസിയത്തിൻ്റെ അടുത്തെത്തി. ഇനി നമുക്ക് അകത്തേക്ക് പോവാം, കാഴ്ചകൾ കാണാം. ഇതിപ്പം കയറി വരുന്ന ആ ഡോറ് കയറി വരുമ്പോഴേ നമ്മൾ കാണുന്നത് ഗൈസ് ഇങ്ങനെയൊരു കാഴ്ചയാണ്. പഴയ ആൻറ്റിക് സാധനങ്ങൾ ഒത്തിരി ഉണ്ട്. ഇത് കണ്ടില്ലേ, ആൻറ്റിക് ആയിട്ടുള്ള ഒത്തിരി പീസസ് ഇവിടെയുണ്ട്. പിള്ളേരുടെ കുറേ ടോയ്സും മറ്റു കാര്യങ്ങളും, പഴയ ക്യാമറകളുടെ ഒരു കളക്ഷനുണ്ട്. പിള്ളേർ പഴയ മെറ്റൽ കൊണ്ടുണ്ടാക്കിയ കാറുകൾ. ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്, ഏത് വർഷത്തെയാണ് മറ്റു കാര്യങ്ങളും. അപ്പം ഇതിൻ്റെ കണ്ടീഷൻസാണ് നമ്മൾ കാറിൽ ടച്ച് ചെയ്യൽ, മറ്റു കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഒരു കുട്ടി കാർ ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ ഗൈസ്, ഇവിടെ നമുക്ക് കാണാവുന്ന 1915 ഒരു 1000 cc എഞ്ചിനോട് വിത്ത് ഇൻസൈഡ് കാർ. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പഴയ ഒരു ക്ലാസിക് വണ്ടിയാണ് ഈ കാണുന്നത്. ബൈക്കിൽ നമുക്ക് കാണാം ഒരു എക്സ്ട്രാ ഒരാളെയും കൂടെ കയറ്റാമെന്നുള്ള ഒരു ഫെസിലിറ്റി പോലെ പഴയ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിട്ടത് സംഭവമാണ്. 1915 to 16 അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. നമുക്ക് കേട്ടില്ലേ, അത് എക്സ്ട്രാ ഒരാൾ നമുക്ക് കയറ്റിക്കൊണ്ടുപോകാനുള്ള ആ ഒരു സംഭവം കൂടെയുണ്ട്. വണ്ടിയുടെ ഒരു എൻജിൻ്റെ ഒരു പാർട്ട് പഴയ വണ്ടിയുടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലാസും വെച്ചൊരു ടീ ടേബിൾ പോലെ. പിന്നെ ഒരു സോഫ വണ്ടിയുടെ തന്നെ ഒരു പാർട്ട് ഉപയോഗിച്ച് വെച്ചിരുന്നതാണ്. ഇത് മറ്റ് കളക്ഷൻസ് എല്ലാം സൈഡിൽ കാണുന്നത്. 2 ഫ്ലോറാണ് ഗൈസ്. അപ്പം മുകളിലത്തെ ഫ്ലോറിൽ നമുക്ക് കാറുകളുടെ ഒരു കളക്ഷൻ കാണാം. ഇത് കണ്ടോ, ഒരു സുന്ദരൻ വണ്ടി. ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാറാണ്. ആക്ച്വലി പറഞ്ഞ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഒരു പ്രത്യേക ഭംഗി. ഒത്തിരി എണ്ണം ഉണ്ട്, പക്ഷെ ഇതിനൊരു എന്താണെന്ന് അറിയത്തില്ല, ഒരു ഭയങ്കര ക്ലാസിക് ലുക്ക് കേട്ടോ.
നമുക്ക് തൊടാൻ പോലും പറ്റില്ല, അത് വേറൊരു കാര്യം. എഴുതിയിട്ടുണ്ട് ഗൈസ്, ടച്ച് ചെയ്യൽ. അതൊരു പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഇട്ടേക്കുന്നതാണ്. നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർ വന്ന് ടച്ച് ചെയ്ത പാടും കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് അവർ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം. ഇത് കണ്ടല്ലേ ഇതിൻ്റെ ഇൻറ്റീരിയർ. ഇത് നമുക്ക് മറ്റേ പൊക്കി വെക്കാവുന്ന രീതിയിലുള്ളതാണ്. ഈ സംഭവം വന്നിട്ട് കവർ ചെയ്യും. അടുത്തായിട്ട് നമ്മൾ പോകുന്നത് 1933 ഒരു വണ്ടിയാണ്. ട്യൂറിയോ കൂപ്പെ എന്നാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സ്ട്രീറ്റ് എൻജിൻ എല്ലാ ഡീറ്റെയിലും മറ്റും എഴുതിയിട്ടുണ്ട്. അടുത്ത നമ്മളൊരു ഷെവർലെറ്റിൻ്റെ വണ്ടിയാണ് കേസ് കാണാൻ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. 1957 വണ്ടിയാണ്. എൻജിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. അടിപൊളിയല്ലേ, ഒന്നും പറയാനില്ല. അതിൻ്റെ ഇൻറ്റീരിയർ കണ്ടോ, അടിപൊളി ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്, ട്രാൻസിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അലോയ് അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വേറൊരു ക്ലാസിക് വണ്ടിയാണ്. ഇത് കണ്ടു, പണ്ട് ഇതായിരുന്നു ഇതിൻ്റെ കോലം. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി പോകുന്നത്. കണ്ടോ, ഇതാണ് അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന വണ്ടി. കമാൻഡർ കൺവേർട്ടബിൾ ആണ് വണ്ടി. മറ്റു ഡീറ്റെയിലുകളെല്ലാം എഴുതിയിട്ടുണ്ട് ഇതിൽ. ഇന്ത്യയിലാണിത് ഗൈസ്. സ്റ്റിയറിങ്ങിൽ തന്നെ ഗിയർ മാറ്റാനുള്ള ഗിയർ ആ ഒരു സിസ്റ്റമാണ് ഇതിൽ.
അടിപൊളി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടി. അടുത്തായിട്ട് ഇവനെയാണ് നമ്മൾ കാണുന്നത്. ക്രൗൺ സ്റ്റേജ് 1973 3 ലിറ്ററിൻ്റെ എഞ്ചിനാണ്. വെയിറ്റ് എല്ലാ ഡീറ്റെയിലും ഉണ്ട്. ഇതിനകത്ത് വേറൊരു രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളവിടെ ഇരിപ്പുണ്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഡമ്മി പീസ് വെച്ചിട്ടുണ്ട് ഇതിൽ, സ്റ്റിയറിങ്ങിൽ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 1961 സൺബീം റാപ്പിയർ സീരീസ് 3. അപ്പോൾ 4 സിലിണ്ടർ ഓവർ ഹീറ്റ് വാൾ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതാണ് വണ്ടി. നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രീമിയർ പത്മിനി അതിൻ്റെയൊക്കെ ഒരു ലുക്ക് ശരിക്കും വരുന്നുണ്ട് ഇതിന്, ആ ഒരു ലുക്ക്. പക്ഷെ അതിനേക്കാളും വലിപ്പമുണ്ട്. ഇനി ഇൻറ്റീരിയർ റെഡാണ് ഫുൾ ചെയ്തേക്കണം, നല്ല ഭംഗിയുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകണം വെസ്പേഡ് 400 1957 1961 വരെയുള്ള ഇതായിരുന്നു. റിയർ എഞ്ചിനാണ്. മെയ്ഡ് ഇൻ ഫ്രാൻസ് ടു ദ ഡിസൈൻ ഓഫ് ദ ഇറ്റാലിയൻ പിയാജിയോ കമ്പനി. അപ്പം 2 മോഡൽസ് വെയർ സോൾഡ് ലൂസാൻഡ്. ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതൊരു കുട്ടി വണ്ടിയാണ് സത്യം പറഞ്ഞാൽ. നമ്മുടെ മിസ്റ്റർ ബീം മറ്റേ സിനിമയ്ക്ക് അത് പോകുന്നില്ലേ, ആ സാധനം പോലെ ഉണ്ട്. ഗൈസ് കണ്ടില്ലേ, കുട്ടി വണ്ടി എന്ന് പറഞ്ഞൊരു ചെറിയ വണ്ടി. പുറകിൽ നിന്ന് കൺവേർട്ടബിൾ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പുറകിൽ നിന്ന് ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഇത് ക്ലോസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കുട്ടി വണ്ടിയാണ്, കുഞ്ഞി വണ്ടി. ഇതൊക്കെ സത്യം പറഞ്ഞാൽ വഴി നിന്ന് പോയാൽ നമുക്കതിൻ്റെ ഉന്താനങ്ങളുള്ളൂ. ആ ഒരു സെറ്റപ്പിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എനിക്ക് അടിപൊളി. നമുക്ക് മിസ്റ്റർ ബീനെയാണ് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഓർമ്മ വരുന്ന സത്യത്തിൽ. എൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും കണ്ടില്ലേ, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. റിയർ എഞ്ചിൻ വണ്ടിയാണ്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇത് മെയ്ഡ് ഇൻ ഇറ്റലിയാണ് ഈ വണ്ടി. 1957 ഫിയറ്റിൻ്റെ വണ്ടിയാണ്. 2 സിലിണ്ടർ 500cc എഞ്ചിൻ. ഇതാണ് വണ്ടി. നമ്മുടെ നാട്ടിൽ വന്ന പ്രീമിയർ പത്മിനി അതിൻ്റെ ഒരു കുട്ടി വേർഷൻ എന്ന് തന്നെ പറയാം. ഈ ഡോറെന്ന് പറയുന്നത് നമ്മൾ സാധാരണ തുറക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ്. പക്ഷേ അതിന് പകരം ഫ്രണ്ടിൽ നിന്ന് ജസ്റ്റ് തുറക്കുകയില്ല. പഴയ സിനിമകളിലൊക്കെ നമുക്ക് കാണാം ആ ഒരു മോഡൽ ആണിത്. കുട്ടി വണ്ടി, ചെറിയ 2 വണ്ടികളാണ് അത് രണ്ടും. മറ്റതൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആദ്യം കണ്ട വണ്ടികൾക്കൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇത് ഒരു കുട്ടി വണ്ടിയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇതാണ്. നല്ല നീട്ടാണ് വണ്ടിക്ക്. ഇതാണ് അതിൻ്റെ ഡീറ്റെയിലും മറ്റും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഒന്നും പറയാനില്ല. ഓട്ടോമാറ്റിക് ട്രാൻസിഷനാണ്. അടിപൊളിയാണ്. അതിൻ്റെ അകമൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. പഴയ വണ്ടികളുടെ സ്പെയർ പാർട്സും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാൻ. പക്ഷേ വണ്ടി ഒരു രക്ഷയില്ല ഗൈസ്. കണ്ടില്ലേ, സുന്ദര കുട്ടപ്പൻ. അവൻ്റെ കളറ് കണ്ടില്ലേ. അടുത്തത് 1959 വണ്ടിയാണ്. ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്.
എക്സ്പ്ലെയിൻ ചെയ്യുന്ന 100 വണ്ടികളുണ്ടാവണം. ഞാൻ മെയിനായിട്ടും എക്സ്പ്ലെയിൻ ചെയ്തത് നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടി വണ്ടി കണ്ടോ, നല്ല രസമുണ്ട്. നമ്മുടെ മുകളിലൊരു ചില്ല്, പനോരമിക് സൺറൂഫിന് വേണ്ടി ഫുള്ള് ചില്ലാണ് അതിൻ്റെത്. ഒരാളിരിപ്പുണ്ട്, ഒരു ഡമ്മി. എൻ്റെ സ്റ്റിയറിങ് കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ സ്റ്റിയറിങ്. മറ്റും അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ അതിൽ ക്യൂട്ടായിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ പുറകിൽ ലേഡീസ് ബാഗ് പോലെ നമ്മുടെ പിസ്സ ഡെലിവറിക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന പോലെ ഇത് പെട്ടിരിപ്പുണ്ട്. കണ്ടില്ലേ, പെട്ടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയിൽ. ഇതും ചെറിയൊരു വണ്ടിയാണ്, പക്ഷെ ഭയങ്കര ഭംഗി. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന അടുത്ത വണ്ടി. എനിക്ക് എക്സ്റ്റീരിയർ എൻ്റെ അകം കണ്ടോ, ആഹാ അടിപൊളി. അത് പുതിയ വണ്ടികൾക്കൊക്കെ മറ്റേ പെട്ടിക്കത്ത് സംഭവം വരുന്ന ഗ്ലാസും പാത്രവും ഒക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ഒന്നും പറയാനില്ല, അടിപൊളി ലെതറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റീറിങ്ങും ഗിയർ, ഇത് മാനുവൽ ഗിയർ സിസ്റ്റമാണ് ഈ വണ്ടി. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ കണ്ടില്ല പ്രത്യേകിച്ച്, പക്ഷെ വണ്ടി ഒന്നും പറയാനില്ല, കിടുക്കാച്ചി സാധനമാണ്. ഇതിൻ്റെ ലോഗോ കണ്ടോ, അതിൻ്റെ ലോഗോ കണ്ടോ ഗൈസ്, അടിപൊളി ലോഗോ ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഈ ബ്ലാക്കിൽ ഗോൾഡൻ കളറും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ്. ലെതർ കണ്ടോ, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ലെതർ എന്ന് പറയുന്ന കിടുക്കാച്ചി ലെതറാണ്. നമുക്ക് ടച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ഒന്നും പറയാനില്ല, അവർ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അത് ക്ലാസിക് കാർ. ഇപ്പോഴത്തെ പുതിയ കാറുകൾ പോലും നമ്മൾ ഇത്രയും ക്ലീനായിട്ട് കണ്ടിട്ടുണ്ടാകത്തില്ല. അത്രയും കിടുവായിട്ട് പെയിൻറ്റിങ്ങും എല്ലാം ചെയ്തതാണ്. അതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഈ ഒരു സംഭവമുണ്ട്, ഈ ഒരു പാട്ട് ഭയങ്കര ഭംഗിയാണ് ഈ വണ്ടിക്ക് കാണാൻ. അടുത്ത 1937 കോഡ് 812. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. നമ്മളെല്ലാം ഡിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് ഇത് തീരത്തില്ല. അപ്പം ഇതാണ് വണ്ടി. ഈ റെഡ് കളറ് പോളിഷും കൂടെ ചെയ്തിട്ടപ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര രസം, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. വണ്ടിയുടെ അലോയ്സും മറ്റു കാര്യങ്ങളും. ബാക്ക് സൈഡ് ഈ 100 വണ്ടിയും കൂട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ സ്പേസിന് പ്രശ്നമുണ്ട്, നമ്മൾ കറങ്ങിത്തിരിഞ്ഞൊക്കെ വന്നം ഗൈസ്. പിന്നെ സൂപ്പർ, ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഇൻറ്റീരിയറും റെഡും ഒരു കാപ്പിപ്പൊടി കളറിങ്ങി ചേർന്നിട്ടാണ്, അടിപൊളി. ഇവിടെ രണ്ട് സംഭവം, ഇതെന്താണെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഗൈസ്. പൊതുവേ ഇതാണ് വണ്ടി ടോട്ടലായിട്ട്. 1954 വണ്ടിയാണിത്. അതിൻ്റെ ഡീറ്റെയിലും മറ്റുമുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽ ആവത്തിലുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടി. നമുക്കെല്ലാം ഡിസ്ക്രൈബ് ചെയ്യാൻ സമയമില്ല, കാരണം ഒത്തിരി വണ്ടിയുണ്ട്, 100ഓളം വണ്ടികളുണ്ട് നമ്മളിത് കവർ ചെയ്യാൻ. അലോയ്സും മറ്റു കാര്യങ്ങളും. ഇൻറ്റീരിയർ എൻ്റെ ഇൻറ്റീരിയർ ഒന്നും പറയാനല്ല ഗേസ്, അത്രയും ഭംഗിയാണ്. എൻ്റെ ലോഗോ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ലോഗോ.
സ്റ്റിയറിങ്ങിലും അതിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഒരു ഫോർഡിൻ്റെ V8 എൻജിൻ പുറത്ത് വെച്ചിട്ടുണ്ട് ഒരു ഡിസ്പ്ലേക്കായിട്ട്. ഇതാണ് ആ വണ്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. യെസ്, ഫോർഡ് V8 കൂപ്പേ. ഇതാണ് ഈ വണ്ടിയുടെ ഡീറ്റെയിൽ എല്ലാം ഇതാണ് കൊടുത്തിരിക്കുന്നത്, ഫോർഡ്. അതിൽ വേറൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം തന്നെ കുട്ടികളുടെ കളിക്കുന്ന കുറേ സാധനങ്ങൾ, പഴയ മറ്റു സൈക്കിളുകളും, പിന്നെ അതുപോലെ തന്നെ ടോയ് കാറുകൾ ഒത്തിരി ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിലും എല്ലാം ടോയ് കാറുകളെല്ലാം ഇങ്ങനെ വെച്ച് മറ്റു വണ്ടികളുടെ ലോഗോകളും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വണ്ടി, ഫോർഡ് കൂപ്പേ V8. ഇൻറ്റീരിയർ ആകുമ്പോഴത്തേക്കും ഇത് കണ്ടില്ലേ, വലിയ കാര്യമായിട്ട് എന്നാലും കുഴപ്പമില്ല. മറ്റു വണ്ടികളുടെ ഇൻറ്റീരിയർ വെച്ച് നോക്കുമ്പോൾ അത്രയും ഒരു സെറ്റപ്പില്ല. ലോറി ഫ്രം ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഗൈസ്, ഒരു ടയറൊക്കെ വെച്ച് ഫോണിൻ്റെ ലോഗോ ഒക്കെ വെച്ച് അടിപൊളി. ഞാൻ പയ്യെ സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ വിസിറ്റിംഗ് ഉണ്ട്. ഇന്ന് സാറ്റർഡേയിലാണ് ഞങ്ങളിത് കാണാൻ വന്നത്. ഇത് ഇവരുടെ മറ്റു കാര്യങ്ങളല്ല, ഇവർ ഓയിലുകളും അത് തന്നെ അത് തന്നെ. ഇത് പഴയ നമ്മുടെ പെട്രോൾ അടിക്കുന്ന ആ ഒരു എൻജിൻ ഇത് കാര്യമാണ്. പെട്രോൾ അടിക്കാനുള്ള മെഷീൻ, അതിൻ്റെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എത്ര ലിറ്റർ അടിച്ചു മറ്റു കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ വണ്ടികളുടെ കുറേ ലോഗോസ് കൊടുത്തിട്ടുണ്ട്, കുറേ. അതെ, അടിപൊളിയാണ്. അതിപ്പോൾ ഒത്തിരി ലോഗോസ് കൊടുത്തിട്ടുണ്ട് അതിൽ, കണ്ടില്ലേ, ഓരോ വണ്ടികളുടെ ലോഗോകളാണ്. ഇതൊന്നും റീസ്റ്റോർ ചെയ്യാൻ പറ്റാത്തത് അവർ കളക്ട് ചെയ്തായിരിക്കും. പഴയ വണ്ടികളുടെ കുറേ ലോഗോസ് ഉണ്ട്. കുറേ ലോഗോസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ വണ്ടിയുടെ ആണെന്നുള്ള അവരെന്തൊക്കെയോ ഡീറ്റെയിൽ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇത് അതെ, ഇത് നമ്മൾ എടുക്കാൻ പോയ 100 വണ്ടികൾ തന്നെ കവറപ്പ് ചെയ്യാൻ പറ്റത്തില്ല കേസ്. ഇതിനിപ്പോൾ 2 എപ്പിസോഡൊക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുമായിരിക്കും. പിന്നെ എൻജിൻ ഓയിലിൻ്റെ ബോട്ടിലുകളും മറ്റു കാര്യങ്ങളും സർവീസ് ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേറൊരു പെട്രോളിൽ ഗ്യാസ് സ്റ്റേഷൻ മറ്റേ പെട്രോൾ ഫില്ല് ചെയ്യുന്ന ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നു ഈ സംഭവം. പഴയ ഒത്തിരി സാധനങ്ങൾ ഇതിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. അതുപോലെ തന്നെ ദേ വേറൊരു സെറ്റപ്പ്, അതും ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ വണ്ടിയുടെ എൻജിൻ ഓയിലും മറ്റേ അതുപോലെ വണ്ടിയുടെ ആവശ്യത്തിനുള്ള ഓയിലുകളുടെ എല്ലാം കുറേ കാലി ബോട്ടിലുകളും മറ്റുമാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഒത്തിരി സംഭവമുണ്ട്, ഒത്തിരി വണ്ടിക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങളും. ഇതൊക്കെ ഡിസ്ക്രൈബ് ചെയ്യാൻ നീങ്ങുന്ന തീരത്തില്ല, അവിടെ ഞാൻ ഒത്തിരി ഒന്നും നമുക്ക് പറയാനുമില്ല. ഇതൊക്കെ പൊതുവേ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഇത് നമുക്ക് പെട്രോൾ അടിക്കാനുള്ള മോട്ടോർ സ്പ്രേ. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് പോസ്റ്റ് ചെയ്ത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഏകദേശം കാര്യങ്ങളെല്ലാം അതിലുണ്ട്. മറ്റു കാര്യങ്ങൾ കണ്ടോ. ഇങ്ങനെ ഈ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോരോ മെഷീനറീസ് അല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുന്ന സാധനങ്ങൾ, അതിൻ്റെ എക്യുപ്മെൻറ്റ്സും അങ്ങനത്തെ ഒരു കളക്ഷൻസാണ് ഈ ഒരു സൈഡിലെല്ലാം അവരങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി ഒത്തിരി വണ്ടികളുടെ ഇനിയും കാണിക്കാനുണ്ട്. ഏകദേശം പകുതിയോളം വണ്ടിയെ സ്നേഹിക്കുന്നവരുമല്ല, ഇത് ഇഷ്ടപ്പെട്ടവർക്ക് ഇനിയും ആ ഒരു ഇതിന് ബാക്കിയുള്ള വീഡിയോസ് ഇതിൻ്റെ പുറകെ തന്നെ ഞാൻ ഇടുന്നതാണ്. വേറെ ഒന്നുമല്ല, ഇത് ഞാൻ എല്ലാം കൂടെ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം 40 മിനിറ്റ് മുകളിലുള്ളൊരു വീഡിയോ ആണ്. അത് എല്ലാവർക്കും കാണാൻ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് 2ആയിട്ട് ഇടാമെന്ന് ഓർത്തത്. അപ്പോൾ രണ്ടാമത്തെ ഇതിൻ്റെ ബാക്കിയുള്ള മുകളിലെ കുറേ കളക്ഷൻസ് ഉണ്ട്. താഴെ തന്നെ ഒരു കോർണറിലുള്ള ഞാൻ എടുത്തിട്ടില്ല, അപ്പോൾ അതും കൂടി ഉള്ളത് അടുത്ത ഇതിൽ ഇടുന്നതാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ, സീ യു ഓൾ.